നമസ്കാരം. വഴികാട്ടി ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വായ്പാ തിരിച്ചടവിൽ മുടക്കം വന്ന ഉപഭോക്താക്കൾക്കായി കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അതിജീവനം സമാശ്വാസ പദ്ധതി നടപ്പാക്കുന്നു. 2018-2019 വർഷങ്ങളിലെ പ്രളയവും 2020 കോവിഡ് മഹാമാരിയും മൂലം പ്രതിസന്ധിയിലായ സംരംഭകരെ സഹായിക്കുന്നതിനും വായ്പാ തിരിച്ചടവ് മെച്ചപ്പെടുത്തുന്നതിനുമാണ് അതിജീവനം സമാശ്വാസ പദ്ധതി ലക്ഷ്യമിടുന്നത്. പ്രധാനമായും 2 വിഭാഗം ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. 2011 ജനുവരി 1 മുതൽ 2015 ഡിസംബർ 31 വരെ വിതരണം ചെയ്തിട്ടുള്ള വായ്പകളിൽ കാലാവധി പൂർത്തിയായതും എന്നാൽ തിരിച്ചടവ് പൂർത്തിയാകാത്തതുമായ ഗുണഭോക്താക്കളാണ് ആദ്യ വിഭാഗം. നിലവിൽ കാലാവധി കഴിഞ്ഞിട്ടില്ലാത്തതും മൊറട്ടോറിയം ആനുകൂല്യം അനുവദിച്ചതിന് ശേഷവും 1 ലക്ഷം രൂപയ്ക്ക് മേൽ കുടിശ്ശികയുള്ളതുമായ വായ്പകൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ആനുകൂല്യം ലഭിക്കുവാൻ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് വനിതാ വികസന കോർപ്പറേഷനിൽ നിന്നും കത്തുകളും അപേക്ഷാഭോർത്തന മാതൃകയും അയച്ചു നൽകും. താൽപ്പര്യമുള്ള ഗുണഭോക്താക്കൾ പൂരിപ്പിച്ച അപേക്ഷകൾ ജനുവരി 31-നകം ബന്ധപ്പെട്ട മേഖലാ ജില്ലാ ഓഫീസുകളിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് വനിതാ വികസന കോർപ്പറേഷന്റെ ഓഫീസുകളിൽ നേരിട്ടോ ടെലിഫോൺ മുഖേനയോ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 9496015015 9496015006 9496015008 9496015010. വെബ്സൈറ്റ് www.kswdc.org. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടാൻ ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.